ABY Abraham Tech Vlogs Gaming, please pick up the call. ABY Abraham Tech Vlogs Gaming, please pick up the call. ABY Abraham Tech Vlogs Gaming, please pick up the call. ABY Abraham Tech Vlogs Gaming, please pick up the call. നിങ്ങളിപ്പോൾ കേട്ടത് എൻ്റെ ചാനലിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു റിംഗ് ടോണാണ്. ഈ റിംഗ് ടോൺ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അത് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നേരെ നമുക്ക് വീഡിയോയിൽ പോകാം. നമ്മൾ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു റിംഗ് ടോൺ സെറ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ ആവശ്യമാണ്. നെയിം റിംഗ് ടോൺ മേക്കർ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആണ് കാണിക്കുന്നത്. ഇതിനകത്തോട്ട് നമ്മൾ കയറുമ്പോൾ ഓരോ കാര്യങ്ങൾ, അതായത് പെർമിഷനും കാര്യങ്ങളെല്ലാം ചോദിക്കും. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ റിവ്യൂവും കാര്യങ്ങളെല്ലാം ഇതുണ്ട്. ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിനകത്ത് പേരുകൾ എഴുതേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം എഴുതും. ക്രിയേറ്റ് യുവർ നെയിം ആൻഡ് റിംഗ് ടോൺ എന്ന് പറയുന്ന ഒരു ഫീച്ചർ ഗ്രീൻ ഒരു ഇത് കാണും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഈ ഇൻ്റർഫേസിലൂടെ നമ്മൾ പ്രവേശിക്കുന്നത്. ഇതിനകത്ത് നമ്മുടെ പേര് എഴുതേണ്ടത് എങ്ങനെ, നമുക്ക് ഏത് രീതിയിലാണ് ഇതിൻ്റെ എങ്ങനെയാണ് ഇത് ക്രിയേറ്റ് ചെയ്യുന്നുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം യൂട്യൂബിൽ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. നമ്മളിത് മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അതിനകത്ത് നമുക്ക് ഓരോ എഴുതാൻ കാണാം. എൻ്റർ യുവർ നെയിം, പിക്കപ്പ് ദ കോള്, അങ്ങനെ ഓരോ ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് നമുക്ക് നമ്മുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് പേരിലാണോ നിങ്ങൾക്ക് റിംഗ് ടോൺ വേണ്ടത് ആ ഒരു പേരിൽ കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ പേര് ABY എന്ന് എഴുതി കൊടുത്തു. പിന്നെ ഫോൺ ബെൽ എന്ന് പറയുന്ന ഒരു ഇതോടെ ഞാൻ അതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം. ശേഷം അതിനകത്ത് മേക്ക് എ റിംഗ് ടോൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് രണ്ടാമതായിട്ട് കിടക്കുന്ന ആ ഗ്രീൻ രീതിയിൽ. ആ ഒരു ഗ്രീൻ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്രോസസ്സിങ് നടക്കുന്നത് നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും. ഇപ്പോൾ എൻ്റെ ആ ഒരു പേരിലുള്ള റിംഗ് ടോൺ ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാം. ABY Abraham Tech Vlogs Gaming, please pick up the call. ABY Abraham Tech Vlogs Gaming, please pick up the call. ABY Abraham Tech Vlogs Gaming, please pick up the call. ABY Abraham Tech Vlogs Gaming, please pick up the call. നിങ്ങൾ ഇപ്പോൾ ഈ ഒരു സെറ്റ് ചെയ്ത റിംഗ് ടോൺ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ്, US ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം ഇതിനകത്തോട്ട് കൊണ്ട് ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പെർമിഷനും കാര്യങ്ങളും അലോ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ റിംഗ് ടോൺ ആയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുകയാണെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ റെക്കമെൻഡ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ്, നമ്മുടെ ചാനലിൻ്റെ വീഡിയോയുടെ ലിങ്കൊക്കെ സ്റ്റാറ്റസ് ഇടുകയാണെങ്കിൽ അത് നമുക്ക് വളരെയധികം സന്തോഷമാണ്. അപ്പോൾ അടുത്ത് ഇതുപോലെ നല്ല രസകരമായതും നല്ല എൻ്റർടൈൻമെൻ്റ് ആയതും ടെക്പരമായതും മറ്റ് വീഡിയോസുകളെല്ലാം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. വളരെയധികം ഒത്തിരി നാളുകൾക്ക് ശേഷം ഒരു 4 മാസത്തെ റെസ്റ്റിന് ശേഷമാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുതിയ വീഡിയോകളായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ ബൈ.